ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ ഏറെ വെറുപ്പ് സമ്പാദിച്ച മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. അതൊക്കെ തരണം ചെയ്ത് ജാസ്മിൻ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത കാരണം തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയിലെത്തുന്ന മത്സരാർത്ഥികളിൽ ചിലരൊക്കെ വലിയ വിമർശനങ്ങളും പഴിച്ചുമത്തലുകളുമൊക്കെയാണ് ഷോ കഴിഞ്ഞ് എത്തിയാലും അഭിമുഖീകരിക്കാറുള്ളത്. ഷോയിൽ 100 ദിവസം പൂർത്തിയാക്കി പുറം ലോകം കാണുമ്പോൾ ചിലർ സമ്പാദിക്കുക ലക്ഷക്കണക്കിന് ആരാധകരെയായിരിക്കും. എന്നാൽ ചിലരാകട്ടെ സമ്പാദിക്കുന്നത് വെറുക്കുന്നവരെയുമായിരിക്കും. കൂട്ടത്തിൽ ഒരു പ്രധാനിയായിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിരുന്ന ജാസ്മിൻ ജാഫറും. ജാസ്മിൻ ജാഫറിന് ഷോയ്ക്ക് ശേഷം വെറുപ്പാണ് ഏറ്റവും അധികം ലഭിച്ചത്. ഭൂരിഭാഗം പ്രേക്ഷകർക്കും ജാസ്മിന്റെ ഗെയിമിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഉറപ്പിച്ചു വെച്ചിരുന്ന ജാസ്മിന്റെ വിവാഹം വരെ മുടങ്ങി. പക്ഷേ എല്ലാവരും എതിർപ്പും വെറുപ്പും പ്രകടിപ്പിച്ചപ്പോഴും തനിക്കെതിരെ തിരിഞ്ഞിട്ടും ജാസ്മിൻ തന്റെ ജീവിതം തിരിച്ചു പിടിച്ചു. ബിഗ് ബോസ് താരം കൂടിയായതിനാൽ ഇപ്പോൾ കൈ നിറയെ വർക്കുകളും ഉദ്ഘാടനങ്ങളുമെല്ലാമായി ജാസ്മിൻ തിരക്കിലാണ്. യൂട്യൂബ് വീഡിയോകളാണ് ജാസ്മിനെ മലയാളികൾക്കിടയിൽ ജനപ്രിയരാക്കിയത്. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം താരത്തിന്റെ യൂട്യൂബ് ചാനൽ കൂടുതൽ വളർന്നിരിക്കുകയാണ്. 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ് ഇപ്പോൾ ജാസ്മിൻ്റെത്. പുതിയ വീഡിയോയിൽ വെറുപ്പിനെ മറികടന്ന് തന്റെ യൂട്യൂബ് ചാനലിൽ 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷം ജാസ്മിൻ പങ്കിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊല്ലത്ത് നിന്ന് കുടുംബത്തെ വിട്ട് കൊച്ചിയിലേക്ക് ചേക്കേറിയതിന്റെ കാരണവും ജാസ്മിൻ വെളിപ്പെടുത്തുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ഇങ്ങനെ, 2 വർഷം കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ ഞാൻ എത്തിയത്. ഇപ്പോൾ കാണുന്ന ജാസ്മിൻ ജാഫറിനെ വളർത്തിയെടുത്തത് സോഷ്യൽ മീഡിയയാണ്. ഒരുപാട് കാരണം കൊണ്ട് ടിക്ടോക്ക് കാലം മുതൽ ഞാൻ പലതവണ സോഷ്യൽ മീഡിയ നിർത്തിപ്പോയിട്ടുണ്ട്. എന്നാൽ പിന്നെയും വിധി എന്നതുപോലെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയയിൽ എത്തി. ചാനലിൽ നിന്ന് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ ശേഷമാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് പോയത്. അതിനുശേഷം നല്ലതും ചീത്തതുമായ ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. എന്റെ ക്വാളിറ്റിയും എന്റെ മോശമായ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നേടാൻ കഴിഞ്ഞത് എനിക്ക് ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്റെ സോഷ്യൽ മീഡിയ ലൈഫ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. പക്ഷേ ഫെയിം പൈസ എന്നതിലേക്ക് ഞാൻ എത്തിയത് ഇപ്പോഴാണ്. സ്നേഹിച്ചവരോടും വെറുത്തവരോടും എനിക്ക് നന്ദിയുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ ഡൗൺ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അധികം ഇടാതിരുന്നത്. വർക്കിന് വേണ്ടിയാണ് കൊച്ചിയിലേക്ക് താമസം മാറ്റിയത്. കൊച്ചിയിൽ നിന്നാലേ വർക്കുകൾ കിട്ടുകയുള്ളൂ. വീട്ടിൽ നിന്നാൽ വർക്ക് വരുമ്പോൾ യാത്ര ചെയ്ത് വരിക എന്നത് ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്ക് നിന്നൊന്നും ഒട്ടും ശീലമില്ലാത്തയാളാണ് ഞാൻ. ഹോം സിക്നെസ്സും ഉണ്ട്. അതിൽ നിന്നെല്ലാം മാറാൻ സഹായിച്ചത് ബിഗ് ബോസ് ആണ്. കൊച്ചിയിലെ ജീവിതം അടിപൊളിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് റെഡിയാകുമ്പോൾ പറയാം. ഇങ്ങനെ പറഞ്ഞാണ് ജാസ്മിൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നിരവധി ആരാധകരാണ് ജാസ്മിനെ അഭിനന്ദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് ഒറ്റയ്ക്കാണ് ജാസ്മിന്റെ താമസം. എല്ലാവിധ സഹായവും പിന്തുണയുമായി സുഹൃത്തുക്കളായ റിസ്മിനും ഗബ്രിയും എല്ലാം ഉണ്ട്. 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായിട്ടാണ് ഇപ്പോൾ ജാസ്മിന്റെ യൂട്യൂബ് ചാനൽ തിളങ്ങി നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സുള്ള വേറൊരു മത്സരാർത്ഥി ഇല്ല എന്ന് വേണം പറയാൻ. ഗബ്രിയുമായിട്ടുള്ള കോംബോ പിടിച്ചതാണ് ജാസ്മിനെ ഇത്രയധികം ഉയരത്തിൽ എത്തിച്ചത് എന്നുള്ളതാണ് വേറൊരു സത്യം. എന്തായാലും ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിച്ച 2 മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇത്രയധികം വിവാദങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ട് ജാസ്മിൻ ഗബ്രിയെയോ ഗബ്രി ജാസ്മിനെയോ പഴി പറയാനോ കുറ്റം പറയാനോ നിന്നിട്ടില്ല. ഇവർ ഒരിക്കലും ആ സ്നേഹബന്ധം ആ സുഹൃത്ത് ബന്ധം ഒഴിവാക്കിയിട്ടില്ല. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.